നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുണ്യ തീർത്ഥാടനത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ദേവഭൂമിയാണ് ഉത്തരാഖണ്ഡ്. ക്ഷേത്രങ്ങളും വിശ്വാസങ്ങളും ഇല്ലാത്ത ഒരു കോണ് പോലും കണ്ടെത്താൻ കഴിയാത്ത നാട്. ജ്യോതിർലിംഗങ്ങളും ചാർധാം ക്ഷേത്രങ്ങളും ഒക്കെയായി ഓരോ മണൽത്തരിയിലും വിശ്വാസങ്ങളുള്ള നാട്. മതവും ആചാരങ്ങളും ഒന്നിനൊന്ന് മുന്നിൽ നിൽക്കുന്ന ഇവിടെ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ കണ്ടെത്താം. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാണെങ്കിൽ പോലും അതിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു ക്ഷേത്രമാണ് മുണ്ടുകാട്ടിയ ഗണപതി ക്ഷേത്രം. ഗണപതി ക്ഷേത്രങ്ങൾ ഇല്ലാത്ത നാട് ഭാരതത്തിൽ ഇല്ലെങ്കിലും ഇത്തരത്തിലൊരു ഗണപതി ക്ഷേത്രം ഇവിടെ ഉത്തരാഖണ്ഡിൽ മാത്രമേ കാണൂ. വന്നെത്തുന്ന വിശ്വാസികളെ അത്ഭുതപ്പെടുത്തുന്ന പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന മുണ്ടുകാട്ടിയ ഗണപതി ക്ഷേത്രം. ഇത്രയൊക്കെ പറയാൻ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്നല്ലേ, തലയില്ലാത്ത ഗണപതിയാണ് ഇവിടെ ആരാധിക്കുന്നത്. ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ അറിയാം. ശിവപുരാണത്തിലാണ് ഈ ഗണേശ ക്ഷേത്രത്തെ കുറിച്ച് പറയുന്നത്. ഒരിക്കൽ ഗൗരീകുണ്ടിൽ പാർവതീദേവി കുളിക്കുവാനായി പോവുകയുണ്ടായി. അവിടെ വെച്ച് ദേവി മഞ്ഞളിൽ ഒരു മനുഷ്യരൂപം തീർക്കുകയും അതിന് ജീവൻ നൽകുകയും ചെയ്തു. ആ രൂപത്തെ ദേവി തന്റെ മകനായി സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് കുളിക്കാനായി പോകുന്നതിന് മുൻപ് ഇവിടേക്ക് തന്റെ സ്വകാര്യ വസതിയിലേക്ക് ആരെയും കടത്തിവിടരുതെന്നും ആവശ്യപ്പെട്ടു. ഇങ്ങനെ കവാടത്തിൽ കാവൽ നിൽക്കുമ്പോൾ മഹാദേവൻ വന്ന് ഉള്ളിലേക്ക് തന്നെ കടത്തിവിടണമെന്ന് ഗണപതിയോട് ആവശ്യപ്പെട്ടു. പാർവതി ദേവിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നതിനാൽ മകൻ ആരെയും കടത്തിവിട്ടില്ല. ദേഷ്യം വന്ന മഹാദേവൻ ഗണപതിയുടെ തല വെട്ടിയെടുത്തു. പിന്നീട് ശിവൻ താൻ അറുത്ത തലയ്ക്ക് പകരം ആനയുടെ തല വെച്ച് ജീവൻ നൽകിയെന്നാണ് വിശ്വാസം. എല്ലാ ദേവന്മാരെയും ആരാധിക്കുന്നതിന് മുൻപായി ഗണപതിയെ ആരാധിക്കുന്ന പതിവും ഇവിടുന്നാണ് അത്രേ വന്നത്. ക്ഷേത്രത്തിന്റെ പേരിനും ഈ കഥയ്ക്കും ഒരു ബന്ധമുണ്ട്. മുണ്ട എന്നാൽ തലയെന്നാണെന്നും കാട്ടിയ എന്നാൽ മുറിച്ചത് അഥവാ ഛേദിക്കപ്പെട്ടത് എന്നുമാണ് അർത്ഥം. ഛേദിച്ച തല എന്ന അർത്ഥത്തിലാണ് മുണ്ടുകാട്ടിയ എന്ന ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടെ തലയില്ലാതെ ഇരിക്കുന്ന ഗണേശ വിഗ്രഹം കാണാം. 2013 ഉത്തരാഖണ്ഡിലുണ്ടായ പ്രളയത്തിനു മുൻപ് കേദാർനാഥിലേക്കുള്ള യാത്രയിൽ ആളുകൾ ഇവിടം സന്ദർശിക്കുമായിരുന്നു. സുരക്ഷിതവും തടസ്സങ്ങളില്ലാത്തതുമായ യാത്രയ്ക്ക് ഇവിടെ വന്ന് മുണ്ടുകാട്ടിയ ഗണപതിയോട് പ്രാർത്ഥിച്ചു പോകുന്ന രീതിയും നിലനിന്നിരുന്നു. പിന്നീട് പ്രളയത്തിനു ശേഷം ഇവിടെ മാറ്റങ്ങളായപ്പോൾ ഗണപതി ക്ഷേത്രത്തിലേക്ക് പോവുക എന്നത് അല്പം ബുദ്ധിമുട്ടേറിയ കാര്യമായി മാറി. സോനപ്രയാഗിൽ നിന്നും വളരെ എളുപ്പത്തിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. സോനപ്രയാഗിൽ നിന്നും മുണ്ടുകാട്ടി ക്ഷേത്രത്തിലേക്ക് 3 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഡൽഹിയിൽ നിന്ന് സോനപ്രയാഗിലേക്ക് നേരിട്ട് ബസ്സുകളും സർവീസ് നടത്തുന്നു. ഡെറാഡൂണിൽ നിന്നോ ഋഷികേശിൽ നിന്നോ വരുന്നവർക്ക് ബസ്സും ക്യാബും ലഭിക്കും. ട്രെയിനിൽ വരുന്നവർക്ക് 212 കിലോമീറ്റർ അകലെയുള്ള ഋഷികേശ് റെയിൽവേ സ്റ്റേഷനും ഡെറാഡൂൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 251 കിലോമീറ്ററും ദൂരമുണ്ട്. മറ്റൊരു പുണ്യക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.